ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളപ്പോൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ചെമ്മീൻ ചുവന്നുള്ളി റോസ്റ്റാണ്. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ തനി നാടൻ ഒരു ഡിഷാണിത്. ഏതിൻ്റെ കൂടെ കഴിക്കാനായാലും വളരെ നല്ല ടേസ്റ്റാണ്. ആർക്കും എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു മൺചട്ടിയിൽ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ചതച്ച വെളുത്തുള്ളിയും അതുപോലെ ചതച്ച ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. രണ്ടും ഞാൻ ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഇവിടെ ഞാൻ 1/4 കിലോ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചെമ്മീനും ഞാൻ 1/4 കിലോ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ ചെമ്മീനും ചുവന്നുള്ളിയും ഒരേ അളവ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് മെയിൻ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നടുവേ കീറിയിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യത്തിന് നല്ല എരിവുണ്ട്. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കുറവോ കൂടുതലോ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മുടെ ഈ ചുവന്നുള്ളി നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഈ ഒരു പരിവാകുമ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. അതുപോലെ 1/4 ടേബിൾ സ്പൂൺ ഫിഷ് മസാലയും. അപ്പോൾ ഫിഷ് മസാലയിൽ അത്യാവശ്യത്തിന് എരിവുള്ളത് കൊണ്ട് ഞാൻ വേറെ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഫിഷ് മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു 1/4 ടേബിൾ സ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഈ ഒരു പ്രോൺസ് റോസ്റ്റ് റെഡിയാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ ഡയറക്റ്റ് ആയിട്ട് ഫിഷ് മസാലയാണ് യൂസ് ചെയ്യണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ഇനി മസാലയൊക്കെ നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞു തക്കാളിയാണ്. അപ്പോൾ അത് നല്ലപോലെ ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഈ തക്കാളി നല്ലപോലെ വെന്തുടയണം. എന്നാലാണ് നമ്മുടെ ആ പ്രോൺസ് റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളം മതിയാവും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നല്ല പോലെ തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വരണ വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് നമ്മുടെ ഗ്രേവിയൊക്കെ ഏതാണ്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ചെമ്മീൻ്റെ കുടൽ കളഞ്ഞിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മക്കൾക്ക് വയറുവേദന വരും. മക്കൾക്ക് നല്ല വലിയവർക്കായാലും വയറുവേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു 1/4 കിലോ ചെമ്മീൻ ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വിനീഗറും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കണം. ഞാനൊരു 3-4 കഷ്ണം ചെറിയ പീസുകളായിട്ട് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുടംപുളിയുടെ ഒരു അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പുളിക്ക് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് പുളി ഉണ്ടാവില്ല, ചെറിയൊരു പുളി ഉണ്ടാവുള്ളൂ. നല്ലൊരു ടേസ്റ്റാണ് കുടംപുളി ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ എപ്പോൾ ഫിഷ് മസാല ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഏത് തരം ഫിഷ് മസാല ഉണ്ടാക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കുടംപുളി ഇട്ട് കൊടുക്കണം. ഫിഷ് കറിയിൽ മാത്രമല്ല, റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുടംപുളി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയും ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫൈനൽ ടച്ചപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരു 2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ നല്ലൊരു കളറൊക്കെ വരും. ഇനി ഇതൊന്ന് ഞാൻ വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ഞാൻ ഒന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില നല്ല ടേസ്റ്റാണ്. മല്ലിയില കുറച്ച് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പ്രിംഗ് ഓണിയനേക്കാൾ ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്പ്രിംഗ് ഓണിയൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. സ്റ്റവ് ഓഫ് ചെയ്യുക. ഇപ്പം നമ്മുടെ അടിപൊളി ചുവന്നുള്ളി പ്രോൺസ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയും പൊറോട്ട എന്തിൻ്റെ കൂടെയും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെമ്മീൻ വെച്ചുണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിഷ് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തരാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ നമ്മുടെ വീഡിയോസിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കാം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക. നമ്മുടെ റെസിപ്പീസൊക്കെ എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ടേക്ക് കെയർ. ബൈ ബൈ.